രാത്രി മുഴുവൻ തലകുത്തി മറിഞ്ഞിട്ട് കിട്ടിയതാണ്. തവണ നല്ല മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ടിൻ്റെ പണി കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ. കുറച്ച് തീർന്നേ ഉള്ളൂ. 123 വ്ളോഗിൻ്റെ പുതിയൊരു ക്യാമ്പിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് പുഴയിലേക്കാണ്. ഞങ്ങളെ ക്യാമ്പിംഗ് വീഡിയോ തുടങ്ങിയ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയ അതേ സ്ഥലത്തേക്ക്, ആ സ്ഥലത്ത് പോയി ഇന്ന് ക്യാമ്പ് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ പോണ വഴിയൊക്കെ കാണിച്ചു തരാം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതവിടെ വഴി, താഴത്തേക്കുള്ള വഴി കയറി നിൽക്കുന്നു. ഇത് കണ്ടോ, നേരെ ഇതാണ് കാണുന്ന സ്ഥലങ്ങൾ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കി. കുന്നും മലയും എല്ലാം നിറഞ്ഞ സ്ഥലങ്ങൾ. ഈ കാണുന്ന മലയുടെ അടിവശം വരെ ചെല്ലണം ഇറങ്ങി ഞങ്ങൾക്ക് മീൻ പിടിക്കാനും ക്യാമ്പിങ്ങിനും എല്ലാം അവിടെ ഇറങ്ങി ചെല്ലണം. ഈ കാണുന്ന കാടുകൾ മുഴുവൻ തള്ളി മാറ്റിയൊക്കെ വേണം കടന്നു പോകാൻ. വെട്ടിത്തെളിക്കാൻ പറ്റില്ലല്ലോ. വഴിയുണ്ടോയെന്ന് നോക്കി. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ വഴിയൊന്നും കാണാനില്ല. ഭയങ്കര കാട് കണ്ടോ. കാട്ടിലെ ടൈല് പണിക്കാരുടെ ഒച്ച കേട്ടോ, ക്രീ ക്രീ ക്രീന്ന്. ചീവീട് ഇരുന്ന് ഭയങ്കര കാർച്ചയും കൂച്ച്. അങ്ങനെ ഞങ്ങൾ പുഴയിലെത്തി കേട്ടോ. പുഴയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ല. പിന്നെ ഇന്ന് നല്ല കാലാവസ്ഥ ആണെന്ന് തോന്നുന്നില്ല. നല്ല മഴക്കാറൊക്കെ കയറി നിൽക്കുമോ ഭയങ്കരമായിട്ട്. മഴ പെയ്താൽ കുളമാകും. കുളമാകുന്നതിന് മുമ്പ് നമുക്ക് ടെൻറ്റ് പണിയണം, വിറകുണ്ടാക്കണം. ഇന്നലെ നല്ല മഴ പെയ്തായിരുന്നു ഇവിടെ. എൻ്റെ അമ്മ, ഞാൻ വന്ന വഴിക്ക് ഒരു വിറകൊക്കെ ആയിട്ടിങ്ങ് പോന്നു. നമ്മുടെ പഴയ ആദ്യം ഉണ്ടാക്കിയ ടെൻ്റാ. അന്നത്തെ അടുപ്പ്, എല്ലാ സംവിധാനങ്ങളും. അതിനാണ് ഈ ക്രിക്കറ്റ് ബോൾ പോലെ ഇരിക്കുന്നത്. ഓ, ഞാനോർത്ത് ബോംബാന്ന്. മീൻ പിടിക്കാൻ ഈ ഭാഗം കൊള്ളാം. ഇവിടെ മുടക്കും കാര്യങ്ങളും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും സംഭവം അടിപൊളി. നിഷ അങ്ങനെ വിറകൊക്കെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. ഞാനിവിടെ ടെൻ്റ് ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യുന്നു. വിറകൊക്കെ കൊണ്ടുവന്ന് കൂട്ടുന്നുണ്ടോ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ലോഡ് വിറകൊക്കെ ആയിട്ടാണ് വന്നെ. ടെൻറ്റിൻ്റെ പണി കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ. കുറച്ച് തീർന്നേ ഉള്ളൂ. എൻ്റെ പൊന്നോ, ഇന്ന് മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ പെയ്തു. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നിർത്താതെ പെയ്തു. പുഴ പിന്നെ കുറച്ചും കൂടെ മുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ കാര്യമായിട്ട് വെള്ളമൊന്നും വരികയില്ല. ഇതിന് നല്ല മഴക്കാലത്ത് ഈ പാറക്കിടയൊക്കെ വെള്ളം കയറി ഒഴുകുള്ളൂ. അല്ലാത്ത സമയത്ത് വെള്ളം കലങ്ങി വരുമെന്നുണ്ട്, അല്ല ഇത്രയും കയറി വരത്തില്ല. നിഷതേ മഴയത്ത് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുക. ടെൻറ്റിൻ്റെ അകം മുഴുവൻ നനഞ്ഞ് കുളമായി. നമ്മുടെ ഷെഡിൻ്റെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കണു. പുറകുവശം വീട്ടിലെ വെച്ച് നല്ല ഭംഗിയായിട്ട് അടയ്ക്കുന്നു. നല്ല മഴയായിരുന്നേ, അതുകൊണ്ട് പിറച്ചിട്ടൊന്നും പറയാനൊന്നും പറ്റണില്ല. ഇഴജന്തുക്കളൊന്നും കയറാതെ ക്ലിയറായിട്ട് അടച്ചെടുക്കുന്ന ഭാഗമാണ്. ഇത്തവണ നല്ല മഴ പെയ്തുകൊണ്ട് ഞങ്ങൾ 2 ടെൻ്റ് ഉണ്ടാക്കി. ഒന്ന് തീ കത്തിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ടും. ഇന്ന് രാത്രിയും മഴ ഉണ്ടെന്നാണ്
നമ്മുടെ കാലാവസ്ഥയിൽ കാണിച്ചിരിക്കുന്നത്, മൊബൈലിൽ കാണിക്കുന്ന കാലാവസ്ഥയിൽ. അതെങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല. നല്ല അടിപൊളിയായിട്ട് ടെൻറ്റ് പണി തീർത്തു. പിന്നെ അടുപ്പും റെഡിയാക്കി. അതിൻ്റെ അകത്ത് ഇഴജന്തുക്കളൊന്നും കയറി വരികയില്ല കേട്ടോ. നല്ല നല്ല നീറ്റായിട്ടാണ് പണിതേക്കുന്നത്. പുറത്തൊക്കെ പടുത വെച്ചങ്ങ് അടച്ച് നല്ല ക്ലിയറായിട്ട്. മഴ പെയ്ത് നനഞ്ഞതെല്ലാം ഇപ്പോൾ ഉണങ്ങി വരുന്നു പാറയൊക്കെ. ആകാശത്തും നല്ല മഴക്കാറൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. നല്ല മഴക്കാർ അത്യാവശ്യം കാണുന്നുണ്ട്. ഒരു സൈഡ് ഈറ്റ പൊട്ടണ വെടി പൊട്ടണ പോലെ ഭയങ്കര കാറ്റായിരുന്നു ഇവിടുന്ന്. ഭയങ്കര കാറ്റ് വീശി ടെൻ്റൊക്കെ എടുത്ത് പൊക്കി അടിച്ച് മറിച്ച് തലയും കുത്തി മറിച്ച് വെച്ച് ഞങ്ങൾ വീണ്ടും ശരിയാക്കി. രാത്രി കറി വെക്കാൻ വേണ്ടിയുള്ള മീനൊന്ന് വീശി നോക്കാൻ പോവുക. തീറ്റ ആദ്യം ഇട്ടിരുന്നേ, സന്ധ്യ ആകുന്നതേ ഉള്ളൂ. അതോട് കിട്ടുമോയെന്നറിയത്തില്ല. മീൻ കാണുന്നില്ലെന്നൊക്കെ പറയണം, അറിയത്തില്ല. രാത്രി നമുക്ക് മീൻ കിട്ടാറുണ്ടേ, പകൽ മീൻ കിട്ടണ കുറവാണ്. എന്നാന്നറിയത്തില്ല. ആ 2-3 ചെറിയ മീനേ ഉള്ളൂ. എന്താ പകല് കിട്ടൽ കുറവാണ്. ഞങ്ങൾ ഇവിടെ വല വീശാൻ വന്നപ്പോൾ നീർന്ന ഓടി നടക്കുന്നു. വെള്ളത്തിൽ കൂടെ മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് ഓടി പഞ്ഞ് നടപ്പുണ്ട്. ഒന്നുകൂടെ വീശാൻ പോവാണ്. മുകളിലാണെങ്കിൽ മുഴുവൻ നീർനാട കളി. കൊമ്പൻ സ്രാവിനെ പിടിക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ കൊമ്പൻ സ്രാവിനെ കിട്ടുന്നില്ല. കൊണ്ട് സന്ധ്യ ആയതുകൊണ്ട് മീനൊന്നും വരുന്നില്ല. മീനൊക്കെ എല്ലാവരും കിടന്ന് ഉറങ്ങണ സമയമാണെന്ന് തോന്നുന്നു. സന്ധ്യയായിട്ടേ അതുങ്ങൾ തീറ്റ തേടി ഇറങ്ങുള്ളൂ. ഒരു മീൻ പോലും ഇല്ല. നമുക്ക് വല വീശിയൊക്കെ കിട്ടിയ ആകെ മൊത്തം പരലിതാണ് ഈ 5-6 എണ്ണം. ഈ കുഞ്ഞി പരല് ഇത്രയോ വലുതാവുള്ളൂ. കല്ലമുട്ടി ഏകദേശം അത്ര വെച്ചാൽ വലുതാവുള്ളൂ. ഇച്ചിരി കൂടെ മുഴുപ്പ് ആകുമെന്ന് മാത്രം. ഇനിയിപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ വീശി നോക്കിയാലേ അറിയത്തുള്ളൂ വല വീശിയാൽ മീൻ കിട്ടുള്ളൂ. മീൻ കിട്ടും എന്നാണ് പ്രതീക്ഷ. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതല്ലേ നല്ല. നമ്മൾ തീ കത്തിച്ചിട്ടോ, മൊത്തം നനഞ്ഞിരിക്കുക. അതുകൊണ്ട് കുറച്ച് ഈറ്റയൊക്കെ വെച്ച് തീ പിടിപ്പിച്ചു. തീ പിടിച്ച് പുകയൊക്കെ പോയിട്ട് വേണം നമുക്ക് ചായ ഇടാൻ. നല്ല മഴയായിരുന്നു. വിറകിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തേങ്ങയൊന്നും അറിയത്തില്ല, ഇന്ന് നല്ല തണുപ്പായിരിക്കും. ഒരാളിത് ഓടിപ്പോയി വെള്ളത്തിൽ ചാടി മൊത്തം നനയുകയും ചെയ്ത് നോക്കി. പുഴയിൽ നല്ല ചൂട് വെള്ളത്തിന്. അതുകൊണ്ട് കുളിക്കാനും ഇറങ്ങി. വീട്ടിലാണെങ്കിൽ എത്ര ചൂടാണെങ്കിലും മഴയാണെങ്കിലും ചൂടും വെള്ളത്തിൽ കുളിക്കണ ആളാണ് ഈ പുഴയെ വന്ന് കിടന്ന് ചാടുന്നത്. ഇപ്പോൾ ഒരു തണുപ്പും ഇല്ല, ഒരു കുഴപ്പമില്ല. വീട്ടിൽ നട്ടുച്ചയ്ക്കാണെങ്കിലും ചൂടും വെള്ളമില്ലാതെ അങ്ങനെ പുഴയിൽ വെള്ളം കലങ്ങി വന്നു തുടങ്ങി. വലിയ വെള്ളം വരുകയില്ല, ചെറിയ വെള്ളമേ വരുള്ളൂ. ശകലം ഒരടിയൊക്കെ വെള്ളം കൂടിയാലേ ഉള്ളൂ. ഒരടിയൊന്നും വെള്ളം കൂടിയാലും നമ്മുടെ ടെൻറ്റിൻ്റെ അവിടെ കയറുകയില്ല. അതൊക്കെ നല്ല മഴക്കാലത്ത് മാത്രമേ കയറുള്ളൂ. വലിയ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകണം. അതിനുള്ള മഴയെ പെയ്തുമില്ല. നിഷ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടപ്പത്തിയായി. നനഞ്ഞ കുടയും സാധനങ്ങളും എല്ലാം ഉണങ്ങാനിടുക. ഇപ്പം ഞങ്ങൾ ക്യാമ്പിങ്ങിന് വന്നേക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിഥി തൊഴിലാളികൾ വാർക്കപ്പണിക്ക് വന്ന പോലായി. പാറപ്പുറത്തെല്ലാം തുണിയെല്ലാം അലക്കി വിരിച്ച് ഉണങ്ങാനൊക്കെ ഇട്ട് നോക്കി എന്തൊക്കെ സാധനങ്ങളാണോ മതി. നിഷ തകൃതിയായിട്ട് കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് കട്ടൻ ചായ എടുക്കാനും പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കാനും ഒക്കെ ഉള്ള പരിപാടി. ഞാൻ ഇവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഇതുണ്ട്, ഇതുപോലെ കമ്പ് വെച്ച് കെട്ടിയിട്ടാട്ടോ ഞങ്ങൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണേ. ഇതാണ് ഞങ്ങളുടെ ലൈറ്റ്. നല്ല കിടിലൻ ലൈറ്റാണ്, MSZൻ്റെ നല്ല കിടിലൻ ലൈറ്റ്. നല്ല പോലെ ചാർജും നിൽക്കും, നല്ല വെട്ടമുണ്ട്.
ടോർച്ചിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതായത് ഇത് കണ്ടോ, ഇല്ലി പൂത്ത് നിൽക്കുന്നു കണ്ടോ, ഇത് ഇല്ലി പൂത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള മൊത്തം ഇല്ലി എന്ന് പറയുന്നത് മുള കേട്ടോ, മുള മുഴുവൻ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം പൂക്കും. മുളയരി ഉണ്ടാകുന്ന മുള. പിന്നെ ഞങ്ങൾ വായ്പ എടുത്തുകൊണ്ട് വന്നേക്കുന്ന ഒരു ലൈറ്റാട്ടോ ഇത്. ഫ്ലഡ് ലൈറ്റാണ് ഇത്. അത്യാവശ്യം ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ ചാർജ് നിൽക്കും. ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ബാക്കി വശം സോളാറാണ്. നല്ല കിടിലൻ ലൈറ്റ്. ഞങ്ങൾ 10-12 മണിയായപ്പോൾ വന്നതാണ്. നിഷയാണെങ്കിൽ വിശന്നൊക്കെ ഇടപാട് തീർന്നിട്ട് ഇത് ലാസ്റ്റ് നൂഡിൽസ് എടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 മണി കാപ്പി കുടിക്കുന്ന പോലെ ഒരു കാപ്പി കുടി. വൈകുന്നേരം 6 മണിയായി. സന്ധ്യയായി തുടങ്ങിയത്തേനും നമ്മുടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് തുടങ്ങി. ഈറ്റ വെട്ടിയിട്ട് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടാണ് വെക്കണത്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതുപോലെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ എളുപ്പമുണ്ട്. ഇങ്ങനെ കൊണ്ടു കിടക്കാം. എവിടെ വേണേലും മാറ്റി വെച്ച് ഉപയോഗിക്കാം. നമുക്ക് മറ്റ് സ്റ്റാൻഡുകളൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. നൂഡിൽസ് കഴിക്കാൻ പോവാ. നല്ല തണുപ്പ്. വിശന്നും തുടങ്ങിയായിരുന്നു. നല്ല പോലെ വിശന്ന് നിന്ന ഇനിയിപ്പോൾ രാത്രി 10-11 മണി ആവുമല്ലോ ഭക്ഷണം ഉണ്ടാക്കി വരുമ്പോൾ. അതുകൊണ്ട് നേരത്തെ ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഞങ്ങൾ മുൻകൂർ കരുതി വയ്ക്കുന്നതാണ് കേട്ടോ, ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടി. അതുപോലെ ഇത്തവണ ഒരു അക്കടി പറ്റി. എല്ലാ സാധനവും ചുമന്ന് കൊണ്ടുവന്നു. പക്ഷെ പ്ലേറ്റ് മാത്രം കൊണ്ടുവന്നില്ല ഭക്ഷണം കഴിക്കാനുള്ള. ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഏകാന്തമായ സ്ഥലത്ത് ഇതുപോലെ വന്ന് പുഴയുടെ തീരത്തൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു പ്രത്യേക അനുഭൂതിയാട്ടോ. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ. ഈ രാത്രിയിലുള്ള ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കിടക്കുന്നത് തന്നെ ഒരു പ്രത്യേകതയാണ്. നിനക്ക് രാത്രി നിൽക്കാൻ പേടിയുണ്ടോ നിശ്ചയ? ഇപ്പം പേടിയില്ല. ക്യാമ്പിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് പേടിയില്ല. പക്ഷെ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ അമ്മയും മൂത്ത ചേച്ചിയും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ പേടി കാരണം. 6:45 കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങില്ലായിരുന്നു. 6:45 പള്ളിയിൽ മണിയടിക്കും. പിന്നെ പുറത്തിറങ്ങില്ലായിരുന്നു. ഇപ്പം നല്ല ധൈര്യം. ഇച്ചൂടുകൂടെ എവിടെ വേണമെങ്കിലും പാതിരാത്രി വേണമെങ്കിലും അങ്ങ് നടന്നോളൂ. നിങ്ങളുള്ളതുകൊണ്ടാട്ടോ. ഒരു ധൈര്യം നിങ്ങളുള്ളതുകൊണ്ടാ എനിക്ക് പുറത്തിറങ്ങില്ല. ഞാൻ പിന്നെ ചെറുപ്പത്തിൽ തൊട്ട് കാട്ടുമൃഗങ്ങളെയൊക്കെ കണ്ട് കിടക്കുന്നതുകൊണ്ട് ആ പേടിയില്ല. ഭക്ഷണമൊക്കെ കഴിഞ്ഞത് ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ചന്ദ്രൻ തേങ്ങാപ്പൂള് പോലെ നിൽപ്പുണ്ട്. പുള്ളി സന്ധ്യയാകുമ്പോഴത്തേക്കും മുങ്ങും. ഇന്ന് രാത്രി കാണൂല ചന്ദ്രൻ. നിഷ അങ്ങനെ രാത്രിയിലേക്കുള്ള ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങി. ഇന്ന് ചക്കപ്പുഴുക്കും മീൻകറി. മീൻ കിട്ടുമോയെന്നറിയത്തില്ല. മീനെ പിടിക്കണം രാത്രി, എങ്ങനെയെങ്കിലും പിടിക്കണം മീൻ കറി വയ്ക്കാനുള്ളത്. ഇവിടുത്തെ പ്ലാവുകളിലൊന്നും ചക്ക കിട്ടുകയെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ചക്ക ഒരുക്കി കൊണ്ടുവന്നു. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ടെൻറ്റ് കെട്ടുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ഇത് കണ്ടോ, നല്ല കിടിലൻ ചക്ക. ടെൻറ്റ് ഇത്, പ്ലാവ് ഇത്. ഈ നിൽക്കുന്നതെല്ലാം കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. മൊത്തം പറമ്പാ. അക്കരെ ഇക്കരെ എല്ലാം പറമ്പാ. അക്കരെ ആ കാണുന്നതെല്ലാം കൃഷി സ്ഥലമാണ്. ആ പുഴയുടെ സൈഡാണ് ഈ കാട് പിടിച്ച് കിടക്കുന്നത്. പക്ഷേ ഇവിടെ അടുത്ത് വീടില്ല കേട്ടോ. വീടുകളൊക്കെ ഒരു 1/4 കിലോമീറ്റർ മാറിയേ ഉള്ളൂ. ഇരുട്ടി തുടങ്ങി. അതുകൊണ്ട് വലിയ ഹൈ സ്പീഡിൽ ചക്കയൊക്കെ ഒരുക്കി തീർക്കാൻ പോവുക. ഇല്ലെങ്കിൽ മൊത്തം രാത്രി ലൈറ്റ് വെളിച്ചത്തിലിരുന്ന് ചെയ്യേണ്ട വരും. ആ
ഇരുട്ടിത്തുടങ്ങിയേ. അന്നേരം നമ്മൾ വലയൊന്ന് വീശി നോക്കുവാണ് മീൻ കിട്ടുമോയെന്നറിയാൻ. ആ ചെറിയ ചെറിയ പരല് കിട്ടിയിട്ടുണ്ട്. കല്ലേമുട്ടി ആണ്ടോ ഒരു പരല്, 2 കല്ലേമുട്ടി. കുറച്ചേ ഉള്ളൂ. മീൻ കിട്ടിയില്ലെങ്കിൽ കറി വയ്ക്കാൻ ഒന്നുമില്ല. മീൻ കിട്ടിയില്ലെങ്കിൽ ഇന്ന് കാന്താരിമുളക് ചമ്മന്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതും ചക്കപ്പുഴുക്കോടെ തിന്നേണ്ടി വരും. സാധാരണ നമുക്ക് കറിയൊക്കെ വെക്കാറാകുമ്പോൾ മീനൊക്കെ കിട്ടുന്നതാണ്. അതിൽ നിറയെ ഈറ്റലായ കുടുങ്ങിപ്പോയി. കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ ഒന്നും കൂടെ വീശി നോക്കാം. അങ്ങനെ ഞങ്ങളുടെ ചക്കപ്പുഴുക്ക് ഇന്ന് അടുപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ തണുപ്പ് ഇച്ചിരി രൂക്ഷമല്ലേ നിഷേ? ഭയങ്കര തണുപ്പല്ലേ? മഴ പെയ്തുകൊണ്ടാണ് തോന്നുന്നു. നല്ല തണുപ്പ്. ഞാനാണെങ്കിൽ എന്ത് സ്വെറ്റർ കൊണ്ടുവരണം, എന്നിട്ട് സ്വെറ്റർ എടുത്തുമില്ല. നല്ല തണുപ്പ്. അടിപൊളി. പറന്നു പോയി അല്ലേ സാധനങ്ങളെല്ലാം കൂടെ. പിന്നെ ഇങ്ങനെ മഴ പെയ്യുമെന്ന് ഓർത്തില്ലല്ലോ. ഇന്നപ്പോൾ എന്തൊക്കെ സാധനം പറന്നുപോയി? പാത്രം പറന്നുപോയി, സ്വെറ്റർ പറന്നുപോയി. അല്ല, ഇത്രയും മഴ പെയ്യുമെന്ന് ഓർത്തില്ല. ഇന്നലത്തെ പോലെ അങ്ങ് തോരൂന്ന് ഓർത്തു. പക്ഷെ ഇന്ന് പെയ്തു. മഴയും പെയ്തു, ഭയങ്കര കാറ്റും വീശി. ടെൻറ്റിൻ്റെ അകം അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇനി അത് കിടക്കാൻ നേരത്തെ ഞങ്ങൾ അതിൻ്റെ അകം സെറ്റ് ചെയ്യുള്ളൂ. അത് ഇഴജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണമല്ലോ. എല്ലാവർക്കും പേടിയാണ് ഞങ്ങളുടെ ടെൻറ്റിൻ്റെ അകത്ത് ജന്തുക്കൾ വരുമോ. എനിക്ക് ആ കാര്യത്തിൽ മാത്രം പേടിയില്ല കേട്ടോ. ആ പേടിയില്ല. ഇനി കറി വയ്ക്കാനുള്ള മീൻ പിടിക്കണം. കറി വയ്ക്കാനുള്ള മീൻ കിട്ടുമോ എന്നൊന്ന് നോക്കട്ടെ. വീശാൻ പോയിട്ടുണ്ട്. വെട്ടമില്ലാത്തതൊന്നും കാണത്തില്ല. ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. മഴ പെയ്തുകൊണ്ടേ മീൻ കാണുമോയെന്നറിയത്തില്ല. മഴ പെയ്ത് നല്ലപോലെ വെള്ളം കലങ്ങി വന്നു. പിന്നെ വെള്ളം കൂടുതലും വന്നു. അതുകൊണ്ട് ഇന്ന് മീൻ കിട്ടണത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചെറിയ ചെറിയ പൊടി മീനുകൾ കല്ലേമുട്ടികളാണ്. പലതുള്ളി പെരുവെള്ളം. കറി വയ്ക്കാനുള്ള ഒപ്പിക്കാം. ദേവൻ ഉണ്ട്. 5-8 ഉണ്ട്. ഈ മീനൊക്കെ ഇത്രേ ആകുള്ളൂ കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പൊടിമീനല്ലേന്ന്. അത് അത്രേ ആകുള്ളൂ. നിളക്ക്. ഇന്ന് പകലത്തെ കാറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. മരങ്ങളൊക്കെ ഓടിയണ കേട്ട് കഴിഞ്ഞാൽ പേടിയാവും. അങ്ങടെ ഇളക്ക് മറിക്ക. സംഗതി അടിപൊളി ചക്ക പുഴുക്ക് റെഡി. ഉപ്പൊക്കെ ഇട്ടോ? ഉപ്പ് അരപ്പല്ല ഞാൻ വീട്ടിൽ നിന്ന് റെഡി ആക്കിക്കൊണ്ടാവുന്നത്. അതെയോ? അരപ്പ് വീട്ടിൽ നിന്ന് റെഡി ആക്കിക്കൊണ്ട് വന്നു. ഉപ്പ് ഇവിടുന്ന് വന്നാണല്ലോ ഇടുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പാകത്തിനാണോ? ഓക്കെ. അപ്പോൾ ഇനി മീൻ ചൂട് അതങ്ങ് കൈ കൊണ്ട് എടുക്കണം. മതി. അടിപൊളി. അടച്ചു വെച്ചോ. ഇനി മീൻ പിടിച്ച് വേണം കുക്ക് ചെയ്യണമെങ്കിൽ. ഇത്ര നേരം വീശിയിട്ടൊന്നും വലിയ കാര്യമായിട്ട് മീൻ കിട്ടിയില്ല. ഇന്ന് ഇതുവരെ ഞങ്ങൾ പിടിച്ച മീൻ ഇത്രേ ഉള്ളൂ കേട്ടോ. മൊത്തം ഒരു 300-250 ഗ്രാം 300 ഗ്രാം കാണും. അത്രേ ഉള്ളൂ. നല്ല പിടക്കണ കല്ലേമുട്ടി. ഇത്രച്ചേ അത് വലുതാവുള്ളൂ കേട്ടോ. പതിവ് പരിപാടി തുടങ്ങി. മീൻ വെട്ടൽ. മീൻ തേക്കുവാണ്.
മീനിനെ നല്ല തേച്ച് തെളിച്ച് ഇന്ന് ഞാൻ വെളുപ്പിക്കും. വെള്ളപ്പെയിൻ്റ് അടിച്ച പോലെ വെളുപ്പിക്കും. കണ്ടാ, നല്ല സുന്ദര മീൻ. ഞാനും ഒന്ന് കൂടിട്ടോ മീൻ തേക്കാൻ. എല്ലാവരും പറഞ്ഞു ബിനീഷു തന്നെയാ തേക്കണേന്ന്. ഞാൻ കൂടാറുണ്ട് കേട്ടോ. തലയും വാലും എല്ലാം വെട്ടി ക്ലീൻ ചെയ്യണം. എന്നാൽ നമുക്ക് ഇന്ന് മീൻ കറിയാണ് വെക്കണത്. ചക്കപ്പുഴുക്കും മീൻ കറി. ഇതും കൂടെ ആക്കിയിട്ട് വേണം വല്ലയിടത്തും കയറി മൂടിപ്പോ. ശരിക്കും നല്ല തണുപ്പുണ്ട്. പക്ഷെ വെള്ളത്തിന് തണുപ്പില്ല, വെള്ളത്തിന് ഇളം ചൂടാ. അത് മഴ പെയ്തതിൻ്റെ എനിക്ക് തോന്നുന്നു. വെള്ളത്തിന് ചൂടാ, പക്ഷെ കരയിൽ നല്ല തണുപ്പാ. അങ്ങനെ മീൻ വെട്ടൊക്കെ കഴിഞ്ഞ് നല്ല സൂപ്പറായിട്ട് മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തേച്ച് കഴുകി. ഇനി ഇവനെ പിടിച്ച് കറി വെക്കണം. നിഷ ഇങ്ങനെ ഇരുന്ന് ഇഞ്ചി, പച്ചമുളക്, എല്ലാം ഉള്ളി, സവോള എല്ലാം കച്ചകച്ചാന്നും പറഞ്ഞുകൊണ്ട് അരിഞ്ഞ് കൂട്ടുക മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം മീൻ കറി വെക്കാൻ. മീൻ പിടിച്ച് വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അതേസമയം ചക്കപ്പുഴുക്ക് റെഡി ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ മീൻ വേണ്ടല്ലോ, മീൻ ചാറായില്ലേ. നിന്റെ ചെരുപ്പം ചെയ്യാൻ പക്ഷേ ഒരു പിടിയില്ല അല്ലേ. എൻ്റെ ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. കുടംപുളി 2 കഷ്ണം മതിയോ? നിങ്ങൾ എനിക്ക് ഉണക്കി തന്ന പുളിയാ, നല്ല പുളിയുണ്ട്. നമ്മുടെ സ്വന്തം പുളിയാട്ടോ. പുളി എന്ത് കാണുന്നില്ലല്ലോ. ഇട്ടു ഇത് കണ്ടു വീട്ടിൽ ഇരുന്ന് ഉണക്കി എനിക്ക് തന്നെ. അപ്പം ഞാൻ പറിച്ചു കൊടുത്തേ ഉള്ളൂ. തന്നെ കുത്തി ഉണക്കി എടുത്തു തന്ന പുളിയാണ്. പാത്രത്തിൽ നിന്ന് ചാടിപ്പോലെ. അങ്ങനെ മീൻ അടുപ്പേ കയറി. ഇപ്പം സമയം 8 മണിയായി കാണോ? 8 മണിയായിരുന്നു. ഇപ്പം എന്നാ ഒരു 8:30, 8:45. ഇനി എന്നാ പരിപാടി? നമ്മള് കുറച്ച് തേങ്ങാപ്പാൽ പറ്റിയില്ലേ? കുറച്ച് തേങ്ങാപ്പാല് നീ വീട്ടിൽ നിന്ന് അരച്ചോണ്ട് ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് രാവിലെ എടുത്ത് ഫ്രീസറിൽ കയറ്റി വെച്ച് ഐസാക്കി കൊണ്ടുവന്നു. അടിപൊളി. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട് മീൻ കറി. ഇനി ഒന്ന് തിളക്കട്ടെ. അതാ നല്ല സൂപ്പർ കറിയാണല്ലോ. ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല മീൻകറി, മുളക് ചമ്മന്തി, ചക്കപ്പുഴുക്കും, കട്ടൻ ചായയും എല്ലാം കൂടെ കൂട്ടിയാണ് ഇന്നുള്ള ഒരു ഭക്ഷണം അടിക്കാൻ പോകണം. പ്ലേറ്റ് കൊണ്ടുവന്നില്ല, അതുകൊണ്ടെല്ലാം മൂടപാത്രത്തിൻ്റെ അകത്തൊക്കെ ആക്കേണ്ട വന്നു. എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സമയം 10 മണി കഴിഞ്ഞു. സന്ധ്യയ്ക്ക് നൂഡിൽസ് കഴിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇച്ചിരിച്ചല്ലേ ഉള്ളൂ കഴിച്ചത്.
മീൻകറി നല്ല സൂപ്പർ മീൻകറിയാണ്. ചക്കപ്പുഴുക്കും നല്ല സൂപ്പർ ചക്കപ്പുഴുക്ക്. പുഴമീനും ചക്കപ്പുഴുക്കും ഞാൻ ഫസ്റ്റ് ടൈം ആട്ടാ കഴിക്കണേ. അതെയോ? ആ, അല്ലാതെ കടൽ മീൻ കൂട്ടി കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ചക്ക തീരുന്ന വരെ. ഇത് കൊള്ളാം. ഒരു കാര്യം മനസ്സിലായ, പുഴമീൻ അങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. വറുത്താലും പീര വെച്ചാലും കറി വെച്ചാലും എല്ലാം നല്ലതാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ നിഷയുടെ അടുത്ത പരിപാടി രാത്രി ചുമ്മാ ഇരിക്കുമ്പോൾ തിന്നാൻ വേണ്ടി ചക്ക കൊണ്ടുവന്നത് കൂടുതലായിപ്പോയി. എന്നാൽ പിന്നെ അത് കളയണ്ടല്ലോ, ഇച്ചിരി വറുത്തേക്കാന്ന് വെച്ചു. അത്രയേ ഉള്ളൂ. അപ്പം രാത്രി ഇരിക്കുമ്പോൾ എനിക്ക് തിന്നാലോ. ബുദ്ധി ചക്ക വറുത്തത് ഉണ്ടാക്കാൻ ഇത്ര മിച്ചം വന്ന്. കുറച്ചേ ഉള്ളൂ കേട്ടോ. 2 കിലോ ഞാൻ എടുത്ത് തന്നിട്ടെ. ചക്ക വറുത്തത് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് റെഡിയാക്കി വെച്ചാൽ രാത്രി ഇടയ്ക്ക് കഴിക്കാമെന്നേ ഉള്ളൂ കേട്ടോ. കഴിക്കാൻ തോന്നിയാൽ കഴിക്കാം, ഇല്ലെങ്കിൽ രാവിലെ കട്ടൻ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. നിഷ ചുമ്മാ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന. അങ്ങനെ നിഷ ദേ കിടിലൻ ചക്കവറുത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ട് ദേ പുള്ളിക്കാർ കയറി അതിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട്. രാത്രി ഞങ്ങൾ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞ് വീശിപ്പോൾ കിട്ടിയ മീനാണ്. നല്ല മുഴുത്ത കല്ലൻകുട്ടികളാണ്. കുറച്ച് കിട്ടി. നാളെ കറി വയ്ക്കാനുള്ളത് പിടിക്കുവാ രാത്രി. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് 1 കിലോ മീനെടുത്ത്, 1 കിലോ ഇല്ലല്ലോ, ഒരു 3/4 കിലോ അടുത്ത് മീൻ പിടിച്ച്. 1 കിലോ ആണ്. അത്യാവശ്യം മുഴുത്ത മീനുകളാണ്. അതിൻ്റെ കൂടെ ഒരു ഞണ്ട് വന്നല്ലോ. ഞണ്ടിനെ വേണോടി? അത് ഓടിക്കളഞ്ഞു. ഞങ്ങൾ ക്യാമ്പ് ഫയർ ഇടാൻ വേണ്ടി പഴുത അത്രയോ ഭാഗം അഴിച്ച് അങ്ങോട്ട് മടക്കി. അത് മഴ പെയ്താൽ നനയാതിരിക്കാനായിരുന്നു. അപ്പോൾ മഴ പെയ്യല എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങ് മടക്കിയേക്കുന്നു. മഴ പെയ്യാൻ സാധ്യതയില്ല. നിഷ അതിൻ്റെ അത് പുതച്ചു മൂടി ഇരിപ്പുണ്ട്. എന്തായാലും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ക്ലിയറായിട്ട് നോക്കിയേക്കാം. വേണ്ട മണലെടുത്തിട്ടേക്കുന്നത്. സൈഡിലൊന്നും ഒരു ജീവികളും ഇല്ല. പിന്നെ തൊട്ട് സൈഡിലുള്ള കാടുകളിൽ കൂടെ നോക്കിയാലും ഒരു പണ്ടാരത്തിനെ ഇതുവരെ കണ്ടില്ല. അക്കരെ കാട്ടി മാത്രം പന്നി ഏതാണ്ട് വന്നിട്ട് ഒറ്റ പിടിയിൽ വിട്ടു ജീവനും കൊണ്ട്. അത് പുടപുടമെന്നൊരു ഒച്ച മാത്രമേ കേട്ടുള്ളൂ. അല്ലാതെ ഇവിടെ ഈ സൈഡിലൊന്നും ഒരു മൃഗങ്ങളും ഇല്ല. അപ്പം സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഒരു ജീവികളും ഈ പ്രദേശത്തൊന്നുമില്ല. അങ്ങനെ സമയം രാത്രി 11:30. ഇനി കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം. പിന്നെ അതുപോലെ തന്നെ കുറച്ചു നേരം ഒന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ രാത്രി ഇടയ്ക്ക് മീൻ പിടിക്കാൻ പോകും. വലിയ മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ രാവിലെ കാണിക്കാം കേട്ടോ. കുറച്ച് ഒരു 1/4 കിലോ മീൻ പിടിച്ചിട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. വലിയ മീനൊന്നും കിട്ടിയിട്ടില്ല. മഴ പെയ്ത് പുതിയ വെള്ളം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മീനുകളെല്ലാം പുഴയുടെ മുകളിലേക്ക് പോകാനുള്ളതെല്ലാം കയറിപ്പോയി. പുതുവെള്ളത്തിലേക്ക് കയറിപ്പോകുന്നതിൻ്റെ അങ്ങനെ മീൻ കയറി പോയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളുപ്പാങ്കാലത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ ഇനി നേരം വെളുത്ത് കാണാം. രാത്രി വലിയ മീനെങ്ങാനും കിട്ടുവാണെങ്കിൽ ഞങ്ങളത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ടെൻറ്റിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് നോക്കിയാൽ ദേ കണ്ടോ, തൊട്ട് മുമ്പിൽ ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ മറ്റേ ഫ്ലഡ് ലൈറ്റ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. നല്ല വെട്ടം കേട്ടോ, അതിന് കിട്ടില്ല വെട്ടോ. രാത്രി എങ്ങാനും മഴ പെയ്താൽ മാത്രമേ ഇനി പെട്ടുപോകുള്ളൂ. നമ്മുടെ ക്യാമ്പ് ഫയർ അങ്ങ് കെട്ടുപോകുമല്ലോ. കെട്ടുപോകില്ല, ഞാൻ പടുത വലിച്ചങ്ങ് മൂടും. ഈ മുകളിലേക്കും പടുത അങ്ങ് വലിച്ച് ഇടും. ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പുറത്തുള്ള സൗണ്ട് കേട്ടില്ലേ? ഇതുങ്ങളെല്ലാം കൂടെ കാറിക്കൂയി ഇപ്പോൾ മഴക്കാലം ഉടനെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കിഴക്ക് പയ്യെ വെട്ടം വീണ് തുടങ്ങി. ഏതോ കിളികളൊക്കെ പറന്നു പോകുന്നുണ്ട്. പിന്നെ ഇതേ കറങ്ങി വന്നു കഴിഞ്ഞാൽ ചായ അടുപ്പത്ത് വെച്ച് രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി പല്ല് തേച്ചോടി. എല്ലാവർക്കും സംശയം നമ്മൾ പല്ല് തേച്ചോ ഇല്ലയോന്ന്. രാവിലെ തന്നെ നിഷ പല്ല് തേച്ച്. ഞാനും പല്ല് തേക്കണം, കട്ടൻ ചായ കുടിക്കണം. ചക്കപ്പുഴുക്കും ചക്ക വറുത്തതൊക്കെ കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു ഒരാളും ഓടിപ്പോയി പല്ല് തേക്കുന്നുണ്ട്. ഈ നേരം പരപരാ വെളുത്ത് വരുന്ന സമയത്ത് കട്ടൻ ചായ ഒക്കെ കുടിച്ച് പുഴയുടെ തീരത്ത് ഈ കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ക്യാമ്പിങ്ങിൻ്റെ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജൊക്കെ വിടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ നമ്പർ കമൻറ്റിൽ ഒന്ന് പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അങ്ങനെ സഹായിക്കാൻ താല്പര്യമുള്ളവർ ക്യാമ്പിങ്ങിൻ്റെ ഈ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സഹായിക്കുക. അതിനൊക്കെ ഒരുപാട് വിലയായതുകൊണ്ടാട്ടോ, നമ്മളെക്കൊണ്ട് മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്, ഉടനെ ഒന്നും മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാട്ടോ. രാവിലെ കാണുന്ന പ്രകൃതി ഇന്നലെ കാലമഴ പെയ്ത സ്ഥലമാണെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. പാറയൊക്കെ നന്നായിട്ട് ഉണങ്ങി, എല്ലായിടത്തും വെള്ളം കിടപ്പുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ബാക്കി ഈ കുഴികളിൽ വെള്ളം കിടപ്പുണ്ട്, അല്ലാത്ത സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് ഉണങ്ങി. രാത്രി മഴ പെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പടുത അങ്ങോട്ട്, ആ പ്ലാസ്റ്റിക് പടുത അങ്ങോട്ട് മടക്കി ഇട്ടിട്ടാണ് ക്യാമ്പ് ഫയർ ഇട്ടത്. വലയും സാധനങ്ങളും എല്ലാം അങ്ങ് കിടക്കുന്നു, ഉണങ്ങാനിട്ടിരിക്കുവാണ്. നമുക്ക് രാത്രി മുഴുവൻ വീശിയിട്ട് കിട്ടിയ മീനാണിത്. ഒരു 1.5 കിലോ മുതൽ 2 കിലോ വരെ കഷ്ടി കാണും. രാത്രി മുഴുവൻ തലകുത്തി മറിഞ്ഞിട്ട് കിട്ടിയതാണ്. വെള്ളത്തിൽ കെട്ടിയിട്ടൊക്കെ ജീവനുണ്ട് എല്ലാത്തിനും. അങ്ങനെ ഞങ്ങൾ ടെൻ്റൊക്കെ നല്ല ക്ലീനായിട്ട് അഴിച്ചു മാറ്റി. ഇവിടെ മൊത്തം ഒരു പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇടാതെ ക്ലീനായിട്ട് വൃത്തിയാക്കി. നിഷതേ കയ്യും കെട്ടി ഇങ്ങനെ നിൽപ്പുണ്ട്. ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി പയ്യെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വീണ്ടും വരാം. ടാറ്റാ.